ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ദുബായിലെ ഗ്രീൻ പ്ലാനറ്റിലേക്കാണ്. അപ്പോൾ വെൽക്കം ടു അവർ ചാനൽ ട്രാവൽ ചെക്സ്. അങ്ങനെ ഗ്രീൻ പ്ലാനറ്റിലേക്ക് നമ്മൾ ആദ്യം എൻ്റർ ചെയ്യുമ്പോൾ തന്നെ നല്ല വിശാലമായിട്ടുള്ള അക്വേറിയമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നല്ല അടിപൊളി ഒരുപാട് മീനുകൾ, വെറൈറ്റികൾ ഒരുപാട് ഇതിനകത്തുണ്ട്. ഇതിൻ്റെ സെൻറ്ററിൽ തന്നെ നമുക്ക് ചെറിയൊരു പോണ്ട് പോലെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് ഒരുപാട് ചെറിയ ചെറിയ മീനുകൾ കാണാം. അതൊക്കെ ഒരു മരത്തിൻ്റെ റൂട്ട്സാണ് ഈ വന്നിരിക്കുന്നത്. അതിൻ്റെ ചുറ്റുമാണ് ഇവർ ഈ അക്വേറിയം പോലെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആണ്. അത് മുകളിലോട്ട് പോയി കഴിയുമ്പോൾ കുറച്ചുകൂടെ കൂടുതൽ നമുക്ക് എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം വെച്ചാൽ നമുക്ക് ശരിക്കും ഒരു ഫോറസ്റ്റിൻ്റെ അകത്തേക്ക് ചെല്ലുന്ന ഒരു ഫീല്, ചെറിയൊരു സൗണ്ടും. ഹലോ, ഓക്കെ. നമുക്കിവിടെ വന്ന് കഴിയുമ്പോഴത്തേനും നമുക്ക് ഓരോ ഫിഷിൻ്റെ എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നുള്ളതിൻ്റെയൊക്കെ പേരൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചെറുതും വലുതുമായിട്ട് ഒരുപാട് ഫിഷുകളുണ്ട് ഇതിനകത്ത്. ഓക്കെ, നമുക്ക് അടുത്ത പാട്ടിലേക്ക് പോകാം. മേളിലിരിക്കുന്നുണ്ടോ? ശരിക്കും ഒറിജിനൽ ആയിട്ടുള്ള ട്രീ ആണ് കേട്ടോ. ആ ട്രീയിലാണ് ഈ ബേഡ്സ് എല്ലാം ഇരിക്കുന്നത്. നമ്മളങ്ങനെ ഗ്രീൻ പ്ലാനറ്റിൻ്റെ ഏറ്റവും ടോപ്പ് ലെവലിലേക്ക് വന്നിരിക്കുകയാണ്. ടോപ്പ് ലെവലിലേക്ക് വന്നിരിക്കുമ്പോൾ നമുക്ക് കൂടുതൽ നമുക്ക് പാരറ്റ്സും ഒരുപാട് കിളികളൊക്കെ ഉണ്ട്. ഓവർ 3000 സ്പീഷീസാണ് നമുക്ക് ഗ്രീൻ പ്ലാനറ്റിൽ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഗ്രീൻ പ്ലാനറ്റിൽ നമുക്ക് 4 ലെയേഴ്സാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ബാറ്റ്സിനെ കാണാണ്ട് പോവാം. അങ്ങനെ നമ്മൾ ബാറ്റിനെ കാണാനായിട്ട് എത്തിയിരിക്കുകയാണ്. ഇവിടെ ബാറ്റ് ബാറ്റ്സ് ഹലോ ഗൈസ്, അപ്പോൾ ഇത് നോക്കിയാൽ നമുക്ക് ഈ ഒരു ബിൽഡിങ്ങിൻ്റെ അകത്താണ് ഇങ്ങനെ വലിയൊരു മരം പോലെ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ നല്ല രസമാണ് ഇത് കാണാനായിട്ട്. അതെന്തോ കിളിയുടെ പേര്? അപ്പോൾ ഗേസ് ഇത് ഇവിടെ നമുക്ക് ഒരുപാട് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിട്ടുള്ള ഒരുപാട് സ്പീഷീസ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ദുബായിലുള്ളവർക്കൊരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണിത്.
എന്തായാലും ഒരു ഫുൾ ഡേ നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് ഇവിടുത്തെ ഇതെല്ലാം കാഴ്ചകളെല്ലാം കണ്ട് നമുക്ക് പോകാവുന്നതാണ്. ഹലോ കൈ കൈ പിടിക്കുക, അങ്ങോട്ട് അങ്ങോട്ട്. ഇതായിരിക്കും അടുത്ത ആള്. വാവ്, സൂപ്പർ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസാണ്. നമ്മൾ ശരിക്കും ഗ്രീൻ പ്ലാനറ്റ് മേളിലേക്ക് വന്നു കഴിയുമ്പോഴത്തേന് കൂടുതലും ബേഡ്സിനെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മെക്കാവോ, പാരറ്റ്സ് ഒരുപാടുണ്ട്. എല്ലാം പാരറ്റ്, പിന്നെ എന്താ വേഴാമ്പലോ, ഒരുപാട് നമുക്ക് അറിയാൻ പാടില്ലാത്ത ഒരുപാട് പക്ഷികളെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ശരിക്കും നമ്മളൊരു ട്രീയുടെ മേളിലായിട്ട് നമ്മൾ നിൽക്കുന്നത്. ട്രീയുടെ സൈഡിൽ തന്നെ ഇവർ വാക്കിംഗ് വേ ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുവാണ്. ഒരു റിയൽ ട്രീയുടെ അകത്ത് തന്നെയാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന ഒരു വെറൈറ്റി ആനിമലാണ്. അപ്പോൾ ഇതിനെ നമ്മളിവിടെ ആദ്യമായിട്ട് കാണുവാണ്. ഒരുപാട് പേര് ഇതിന് ചുറ്റും വന്ന് ഫോട്ടോയും വീഡിയോ എല്ലാം എടുക്കുന്നുണ്ട്. എന്തായാലും നല്ലൊരു അനുഭവമാണ് നമുക്കിത് കാണുക എന്നുള്ളത്. കടിക്കുമോ? പാരറ്റ് ശരിക്കും ഒരു തൂക്കുപാലം പോലെയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. കറക്റ്റ് ആ മരത്തിൻ്റെ അവിടെ നിന്ന് നല്ല വാക്വേയിലേക്ക് നല്ല രീതിയിൽ ഒരു തൂക്കുപാലം പോലെ ഉണ്ടാക്കിയിരിക്കുന്നതാണ് ഈ കാണുന്നത്. എന്താണ് ഇവിടെ? ആരാ? ഹലോ. സ്നേക്സിന്റെ ഏരിയ തോന്നുന്നു. സ്നേക്സിന്റെ ഏരിയ ഇതുണ്ടോ? ഗൈസ്, അങ്ങനെ തവളയായാലും സ്പൈഡർ ആയാലും അങ്ങനെ ഓരോരോ എല്ലാ സ്പീഷീസും അവർ ഇതാക്കി ഉൾപ്പെടുത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. എന്തായാലും നല്ലൊരു രസമാണ് നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ. ചെറിയൊരു കാട്ടിലേക്കൊക്കെ വന്നൊരു ഭീതിയാണ് നമുക്കുള്ളത്. അപ്പോൾ അതോടൊപ്പം തന്നെ ഇവിടുത്തെ വെള്ളച്ചാട്ടം ആയാലും അതുപോലെ തന്നെ ആ കിളിയുടെ സൗണ്ടും എല്ലാം നമുക്കൊരു അറ്റ്മോസ്ഫിയർ നല്ല രീതിയിൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും. അതിനപ്പുറത്താണ് പോകുന്നത്, അതിനകത്ത് അങ്ങനെ ഓരോ ഫ്ലോറുകളായിട്ട് നമ്മളിങ്ങനെ ഇറങ്ങി പോവാണ്. ഡിഫറെൻറ്റ് സ്പീഷീസിനെ കണ്ടോണ്ട് നല്ല രസമാണ്. പിന്നല്ല നമ്മൾ മേളിൽ കണ്ടത്
അതേ ഫീലിംഗ് ആണ്. ഫുള്ള് ചെടി, പച്ചപ്പ്, ബേർഡ്സ്, വാട്ടർഫോള്. അങ്ങനെ നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ചേട്ടനാണ് ഈ കിടക്കുന്നത്. വലിയൊരു സ്നേക്കാണത്. എല്ലാവരും ഫുഡ് കഴിച്ചിട്ടേ ക്ഷീണിച്ച് കിടക്കുവാണ്. നമ്മളിങ്ങനെ സൂക്ഷിച്ച് നോക്കിയാൽ അതിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് കുറെ ആനിമൽസിനൊക്കെ കാണാൻ പറ്റുള്ളൂ. ഹലോ, അപ്പോൾ ഇതിനകത്ത് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു റിയൽ ആയിട്ടുള്ള ട്രീയുടെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ പീക്കോക്ക് കുട്ടനെ നമ്മളിവിടെ കണ്ടേക്കുവാണ്. അപ്പോൾ ഈ ബിൽഡിങ്ങിൻ്റെ താഴത്തെ നിലയിൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കങ്കാരു പിന്നെ വേറെ കുറേ സ്നേക്കുകളെയൊക്കെ കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ ഗ്രീൻ പ്ലാനറ്റിൻ്റെ എല്ലാം കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ള പ്ലേസ് തന്നെയാണ് ഗ്രീൻ പ്ലാനറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ സൈനിങ് ഓഫ്, റിയ, ബൈ ബൈ.